സുഹൃത്തുക്കളെ, ഞാനിതിനു മുമ്പ് ഈ ചാനലിൽ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ വീഡിയോ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ നാട്ടിൽ പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിക്കുന്ന ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കോൺക്രീറ്റ് പ്രീകാസ്റ്റ് സ്ലാബ് ഉപയോഗിച്ചുള്ള ഈ നിർമ്മാണ രീതി ഒന്ന് കണ്ടു നോക്കൂ. കല്ലും കട്ടയും ഉപയോഗിച്ചുള്ള പരമ്പരാഗത രീതിയിൽ നിർമ്മാണ ചെലവും സമയവും വളരെ കൂടുതലായിരിക്കും. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഒരു സെപ്റ്റിക് ടാങ്കും ടോയ്ലറ്റും നിർമ്മിക്കുന്ന രീതിയാണ്. ഇത് മുഴുവനായി കൂട്ടിയോജിപ്പിച്ച് ചെയ്യുന്നതിന് വേണ്ട സമയമോ വെറും 12 മണിക്കൂർ മാത്രം. ഒന്ന് കണ്ട് വിലയിരുത്തൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ.